ഹലോ ഹായ്. ഇന്ന് ഞാൻ കഴിച്ച എന്തൊക്കെയാണെന്ന് കാണിക്കാം. രാവിലെ എണീച്ചപ്പാട് ഞാൻ ഒരു ഗ്ലാസ് നല്ല ഫ്രഷ് വെള്ളം കുടിച്ചു. സാധാരണ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഈസിയാണ് കേട്ടോ, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. അപ്പോൾ ഞാൻ പുറത്തത്തെ വ്യൂ ഒക്കെ കണ്ട് നല്ല ആസ്വദിച്ച് കഴിച്ചു. ഒരു 11 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് മാംഗോ ജ്യൂസും ഒരു ചോക്ലേറ്റ് എടുത്ത് കഴിച്ചേ. പിന്നെ ഒരു ഉച്ചയായപ്പോഴത്തേക്കും ഒരു 1:30-2 മണി ആ ടൈമിൽ ഒരു ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം കറണ്ട് ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി. അത് കഴിച്ചിട്ടുണ്ടായിന്. പിന്നെ ഈവനിങ് ആയപ്പോൾ ഒരു പൊളി സാധനമാണ് ബ്രെഡിനെ കൊണ്ടുണ്ടാക്കിയ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. ഇതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര ടേസ്റ്റാണിത്. അപ്പോൾ അതുണ്ടാക്കിയിട്ട് കഴിച്ചു ചായയും. പിന്നെ രാത്രിയായപ്പോൾ നല്ല ഫുൾ ചിക്കനും ബ്രെഡും കഴിച്ചു.